ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പുൽക്കൂടുകൾ നിർമ്മിക്കുന്നതും നക്ഷത്ര വിളക്കുകൾ തൂക്കുന്നതും തുടങ്ങി ക്രിസ്മസുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഒരു ക്രിസ്മസ് ഫ്രണ്ടിന് സമ്മാനം കൈമാറുക എന്നുള്ളത്. ഇങ്ങനെ ഫ്രണ്ടിന് സമ്മാനം കൈമാറുമ്പോൾ നമുക്കൊരു നിർബന്ധമുണ്ട്. ഞാൻ നൽകുന്ന സമ്മാനം അതെന്റെ ഫ്രണ്ട് എന്നും സൂക്ഷിച്ചു വെക്കുന്നതായിരിക്കണം, അവനത് എന്നും ഓർത്തിരിക്കുന്നതായിരിക്കണം എന്ന്. അതുകൊണ്ട് തന്നെ അത്രമേൽ ശ്രദ്ധിച്ചാണ് നമ്മൾ ആ സമ്മാനം തിരഞ്ഞെടുക്കുക. ഒരു കഥ ഓർത്തു പോവുകയാണ്. ഒരിക്കൽ ഒരു പിതാവ് തന്റെ മകന് പിറന്നാൾ സമ്മാനം വാങ്ങാനായി പുറപ്പെട്ടു. മറ്റെല്ലാവരും കൊടുത്തതിനേക്കാൾ മികച്ചൊരു സമ്മാനം കൊടുക്കണമെന്ന് ആ പിതാവിന് ആഗ്രഹം. ഈ ആഗ്രഹത്തോടെ അദ്ദേഹം ഒരുപാട് കടകൾ കയറി ഇറങ്ങി. എന്നാൽ മികച്ച ഒരു സമ്മാനം കണ്ടെത്താൻ അദ്ദേഹത്തിനായില്ല. ഒടുവിൽ അദ്ദേഹം വീട്ടിലേക്ക് തിരിച്ചു മടങ്ങുമ്പോൾ വീടിന്റെ വാതിൽക്കൽ തന്റെ മകൻ താൻ കൊണ്ടുവരുന്ന സമ്മാനവും പ്രതീക്ഷിച്ച് നിൽക്കുന്നത് അദ്ദേഹം കാണുകയാണ്. അദ്ദേഹം സ്നേഹപൂർവ്വം ചെന്ന് ആ മകന്റെ കവിളിൽ ഒരു മുത്തം കൊടുത്തു. തിരിച്ച് ആ പിതാവിന്റെ നെറ്റിത്തടത്തിൽ ഒരു മുത്തം കൊടുത്തുകൊണ്ട് ആ മകൻ പറഞ്ഞു, അപ്പ, ഇതാണ് ഇന്ന് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനമെന്ന്. അവർ രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞു. ഇന്നും ആ മകൻ ആ പിതാവിന്റെ സമ്മാനം ഓർത്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, പാപത്തിന്റെ അന്ധകാരത്തിൽപ്പെട്ട് വഴി നഷ്ടപ്പെട്ട മാനവകുലത്തിന് ദൈവം നൽകിയ ഹൃദയത്തിന്റെ കയ്യൊപ്പുള്ള സ്നേഹ സമ്മാനമല്ലേ ക്രിസ്തു ഓരോ ക്രിസ്മസും? ദൈവവചനം പറയുന്നത് പോലെ തന്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം അവിടുന്ന് അത്രമേൽ ഈ ലോകത്തെ സ്നേഹിച്ചു. പ്രിയമുള്ളവരെ, ഒന്ന് ഓർത്തു നോക്കി, ഇതിനോടകം തന്നെ നമ്മൾ ഒരുപാട് സമ്മാനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, ഒരുപാട് പേർക്ക് സമ്മാനങ്ങൾ കൈമാറിയിട്ടുമുണ്ട്. എന്നാൽ അതിലെത്ര സമ്മാനം നമ്മുടെ സുഹൃത്തുക്കൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാകും? വളരെ കുറവായിരിക്കും. അതിനാൽ ഈ ക്രിസ്മസിന് നമുക്ക് നൽകാൻ പറ്റിയ ഏറ്റവും നല്ല സമ്മാനം അത് ക്രിസ്തുവിനെ തന്നെയാണ്. കാരണം മറ്റെല്ലാ സമ്മാനവും കാലക്രമത്തിൽ നശിച്ചു പോകും. എന്നാൽ ക്രിസ്തുവിനെ നൽകാനായാൽ അത് എന്നും അവരുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു ഓർമ്മയായി തീരും. ഒരു കാര്യം കൂടി, ഇങ്ങനെ ക്രിസ്തുവിനെ നൽകണമെങ്കിൽ ആദ്യം ആ ക്രിസ്തു എൻ്റെ ഉള്ളിൽ ഉണ്ടാകണം. കാരണം എൻ്റെ കയ്യിൽ ഇല്ലാത്ത ഒന്ന് എനിക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനേ സാധിക്കില്ല. അതിനാൽ ഈ ക്രിസ്മസ് കാലത്ത് ക്രിസ്തു നമ്മളിൽ രൂപപ്പെടുവാൻ നമുക്ക് പ്രാർത്ഥിച്ചു ഒരുങ്ങാം. അങ്ങനെ രൂപപ്പെട്ട ക്രിസ്തുവിനെ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാം. എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേരുന്നു. ക്രിസ്തു എന്നിലും നിങ്ങളിലും രൂപം കൊള്ളട്ടെ. ആമേൻ.